Good morning, children. Are you fine? Okay, take your EVS test, page number 87. Page number 87. Look your test. Sounds of animals. Sounds of animals. നമ്മൾ പഠിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? Sounds of animals. Animals make sounds to express themselves and to frighten their enemies. They also make sounds to caution other animals of danger. Animals make sounds to express themselves and to frighten their enemies. Animals എന്തിനാണ് അവയുടെ സൗണ്ട് കൊണ്ട് അവ എന്താ എക്സ്പ്രസ് ചെയ്യുന്നത്? They express themselves and to frighten their enemies. എനിമീസിൽ നിന്നൊക്കെ ശത്രുക്കളിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ അവ സൗണ്ട്സ് പുറപ്പെടുവിക്കാറുണ്ട്. They also make sounds to caution other animals of danger. അതുപോലെ തന്നെ മറ്റുള്ള ആനിമൽസിനൊക്കെ അത് മുന്നറിയിപ്പ് കൊടുക്കും. അതിനെ എന്തെങ്കിലും ആക്രമിക്കാനൊക്കെ വന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ള ആനിമൽസിന് മുന്നറിയിപ്പ് കൊടുക്കും, ഓടി രക്ഷപ്പെട്ടോ എന്ന് പറഞ്ഞു. ഇൻ ഫോറസ്റ്റ്, monkeys and birds which live on trees call out loudly when they see any ferocious animal such as the tiger. മങ്കി, ബേഡ്സ് ഇവയൊക്കെ എന്ത് ചെയ്യും? ലയണ്, ടൈഗർ ഇതുപോലെയുള്ള മൃഗങ്ങളെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവ ഉറക്കെ ഉച്ചത്തിൽ ശബ്ദം ഉണ്ടാക്കി മറ്റുള്ള ആനിമൽസിന് എന്തു കൊടുക്കും? മുന്നറിയിപ്പ് കൊടുക്കും. ഇതുപോലെ നിങ്ങളെ പിടിക്കാനായിട്ട് ടൈഗർ വരുന്നുണ്ട്, ലയണ് വരുന്നുണ്ട്, ഓടി രക്ഷപ്പെട്ടോ എന്ന് മുന്നറിയിപ്പ് കൊടുക്കുന്ന ആരൊക്കെയാ? ബേഡ്സ്, മങ്കീസ് തുടങ്ങിയ മൃഗങ്ങൾ. ദിസ് വേ ദാറ്റ് അലർട്ട് അതർ ആനിമൽസ് സച്ച് ആസ് ദ ഡിയർ, ബൈസൺ എക്സെട്ര. അങ്ങനെ ഈ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മറ്റുള്ള ഡിയറും അതുപോലെ മറ്റുള്ള റാബിറ്റ് ഇങ്ങനെയൊക്കെയുള്ളവ ഓടി അവ ഒളിക്കും. മനസ്സിലായോ? അപ്പോൾ എന്തിനാ അവ സൗണ്ട്സ് ഉപയോഗിക്കുന്നതെന്ന് മനസ്സിലായോ? ആനിമൽസ്. അതുപോലെ അവിടെ താഴെ നമുക്ക് കൊടുത്തിട്ടുണ്ട് ഓരോ ആനിമൽസിന്റെ സൗണ്ട്. മങ്കി ആണെങ്കിൽ chatters. Look the picture. Monkey chatters. Horse neighs. Goat bleats. Dog barks. Monkey chatters. Horse neighs. Goat bleats. Dog barks. Lion roars. Elephant trumpets. Cat mews. Bird chirps. Lion roars. Elephant trumpets. Cat മ്യൂസ്, ബേഡ് ചിപ്സ്. ഈ തന്നിരിക്കുന്ന സൗണ്ട് നിങ്ങൾ ഓരോന്നിൻ്റെയും അത് എഴുതി പഠിക്കുകയും വായിച്ചു പഠിക്കുകയും ചെയ്യണം. ഓരോന്നിനും കൊടുത്തിരിക്കുന്ന കണ്ടോ? മങ്കി ആണെങ്കിൽ അവയുടെ സൗണ്ട് എന്താണ്? അവയുടെ സൗണ്ട് എങ്ങനെയുള്ളതാണ്? ചാറ്റേഴ്സ്. അതുപോലെ ഓരോന്നും അത് നോക്കി ഒരു 2 times എഴുതി പഠിക്കുക, വായിച്ചു പഠിക്കുക. ഓക്കെ ചിൽഡ്രൻ, താങ്ക്സ്.